യുഗയുഗാന്തരങ്ങൾ പറഞ്ഞുപാടിയ കഥകൾക്ക് കാവലായി ഐതിഹ്യങ്ങളും നേരനുഭവങ്ങളും തുല്യം ചാർത്തുന്ന മണ്ണിൽ പുതിയ ഒരു രാജസൂയത്തിന് കളമൊരുങ്ങുകയായി. ഒരു പേരുകൊണ്ടൊരു ദേശത്തെയാകെ ലോകമാകമാനം മുഴക്കിയ മാതംഗ ശ്രേഷ്ഠൻ ഇതാ വരവിനൊരുങ്ങുന്നു. മാലോകർക്ക് പാടിപ്പഠിക്കുവാൻ പാണൻ പാടുന്ന പാട്ടിന് ശ്രുതിയേകും പോലെ ആനക്കഥകൾക്ക് വീരസ്യം ചാർത്തുന്ന വീരനായകൻ, പാദം പതിയുന്ന മണ്ണിനെ പുളകം കൊള്ളിക്കുന്ന പോരാളി, വെല്ലുവിളിച്ചു ജയിക്കുവാൻ വില്ലന്മാരെല്ലാം തെല്ലു പകയ്ക്കുന്ന വില്ലാളി വീരൻ, തന്നെ ഇനി ജയിക്കുവാൻ തലയ്ക്ക് മുകളിലെ ആകാശവും ഇന്ദ്രനും ചന്ദ്രനും മാത്രമേയുള്ളൂ എന്ന് പലകുറി തെളിയിച്ചു തന്നവൻ, നടയൊന്നൂന്നി ഉറപ്പിച്ചാൽ തിടമ്പൊന്ന് മസ്തകമേറിയാൽ തെല്ലിട നേരം കൊണ്ട് തല ഉയർത്തിപ്പിടിക്കുന്ന തമ്പുരാൻ, കാത്തിരുന്ന കലിയുഗ പുണ്യമായി അവൻ വന്നു ചേരുകയാണ്. തെക്കുണ്ടല്ലോ തലപ്പൊക്കമുള്ള നല്ലൊരാന, നല്ല വെള്ളത്തുമ്പ് രണ്ടും നിലത്തുലഞ്ഞാടുന്ന തുമ്പിയുള്ളാന, ഒറ്റ നോട്ടത്തില് രാജനെ കണ്ടാൽ ലക്ഷണമൊത്തോരാന, പമ്പനല്ലേ അവൻ നാടനല്ലേ അന പാമ്പായി നാട്ടിലെ കേമൻ. ആ വരുന്നത് മറ്റാരുമല്ലവൻ, അഴകുകൊണ്ടാന കേരളം അടക്കി വാഴുന്ന ഗജരാജ ഗന്ധർവൻ, അഴകിന്റെ ആയുധത്താൽ ആനക്കേരളത്തിന്റെ രാജസിംഹാസനം അടക്കി വാഴുന്ന രാജാതിരാജൻ, അക്ഷരനഗരിയുടെ മുതൽ പെറ്റ ഗജനിരയുടെ അമരക്കാരനായ നായകൻ. അതെ, അവൻ വരികയാണ്. കേവലം ഒരു വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാനോ കുറച്ച് വരികൾ കൊണ്ട് വർണ്ണിക്കാനോ കഴിയാത്ത കളപ്രസംഗ ശ്രേഷ്ഠൻ, ഒരു വീരൻ, നേടാനുറച്ച് നടകൾ വച്ചാൽ എന്തും നേടിയെടുത്ത് നെഞ്ചും വിരിച്ചു മടങ്ങുന്നവനാണവൻ. നിലവ് കൊണ്ട് വെല്ലുവിളിച്ചവർക്ക് നിവർന്നു നിന്നഴകുകൊണ്ട് ഉത്തരം കൊടുത്തവൻ, ഗജലോകമടക്കി വാഴുന്ന ഗജരാജ ലക്ഷണ പെരുമാൾ, ഭൂലോക ഉത്തുംഗ ശൃംഖനാഥൻ, ഗജരാജ കതിർവില്ലഴകൻ, ത്രിലോക കേസരി, നവലോക സുന്ദര ഛത്രാധിപതി, സാക്ഷാൽ പാമ്പാടി രാജൻ വരികയാണ് മക്കളെ, വരികയാണ്. ഉദയസൂര്യന്റെ പൊൻപ്രഭയോ നിശാചന്ദ്രന്റെ നിലാവെളിച്ചമോ കാവൽ നിന്നപ്പോൾ കോടനാടിന്റെ കൊടും കാടുകളിലെവിടെയോ വീരപിറവിയെടുത്ത ആ വില്ലാളി വീരൻ, കുട്ടിച്ചട്ടം പഠിച്ച് കോടനാട് അടക്കി വാഴുന്ന കൊച്ചുപ്രായത്തിൽ തന്നെ അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വന്നിറങ്ങിയ മാതംഗമാണിക്യം, പാറമേക്കാവ് പരമേശ്വരിയുടെ പൊണ്ടിടം പേറ്റി പൂരപ്പറമ്പുകളിൽ പ്രമാണിത്തമുറപ്പിച്ച നാട്ടുരാജാവ്, ഇത്തിത്താനത്ത് പട്ടം ചൂടിയവൻ, നെന്മാറയിലേക്ക് നെടും നായകനായവൻ, തെക്കുവടക്ക് വ്യത്യാസമില്ലാതെ കളം നിറഞ്ഞാടുന്ന സുന്ദര സിന്ധൂര കേസരി, ഇനിയാരും എത്തിപ്പിടിക്കാൻ കൊതിക്കുന്ന രാജസിംഹാസനങ്ങളുടെ നെറുകയിലേക്ക് അഴകിന്റെ തേരും തെളിച്ചെത്തിയ ഗജകുലമാർത്താണ്ഡൻ, സത്യപുത്രന്മാരുടെ സൂര്യതേജസ്, ആനക്കാരിലെ ആണുങ്ങളുടെ ചൊല്ലിനും ചൊൽപ്പടിക്കും വഴങ്ങി ദേവദേവാദികളെ ശിരസിലേറ്റിയ പുണ്യവുമായി രാജാതിരാജൻ കടന്നുവരുന്നു. രാജരാജഗന്ധർവന്റെ തേരോട്ടത്തിന് രാജവീതിയൊരുങ്ങട്ടെ. വഴിമാറുക, രാജരാജകേസരിക്ക് വഴിയൊരുക്കുക.